ഇതാണ് ആ കാണുന്ന അമ്പൽ. നല്ല കളറാണ്. ഇത് കാണിക്കാനായിട്ടും ഈ ആറ്റിലൂടെ ഒരു ഡ്രൈവ് വേണമെന്നുണ്ടെങ്കിൽ അതിനുമുള്ള സംവിധാനം നമ്മുടെ കയ്യിലുണ്ട്. ഹലോ ഗായ്സ്, നിങ്ങൾക്ക് എല്ലാവർക്കും ക്യാച്ചി ഫ്ലെയിംസിൻ്റെ മറ്റൊരു അടിപൊളി വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. അപ്പം ഇന്ന് നമ്മൾ വീണ്ടും രാവിലെ ഒന്ന് നടക്കാൻ വേണ്ടിയിട്ട് ഇറങ്ങിയേക്കുവാണ്. നമ്മുടെ നാട്ടിലെ ഈ അടിപൊളിയായിട്ടുള്ള പ്രകൃതി സൗന്ദര്യമൊക്കെ കണ്ട് നല്ല ആസ്വദിച്ചങ്ങ് നടന്ന് പോകാൻ വേണ്ടി പോവുക. അപ്പോൾ ഇന്ന് എൻ്റെ നാട്ടിലെ തന്നെ വേറൊരു സ്ഥലത്തിൻ്റെ ഭംഗിയാണ് നിങ്ങളെ കാണിച്ചു തരാൻ വേണ്ടി പോകുന്നത്. അത് അടിപൊളിയാണ്. ഇന്ന് സംസാരം കുറവായിരിക്കും, കാഴ്ചകൾ കൂടുതലായിരിക്കും. സോ ലെറ്റ്സ് ഗോ ടു ദ വീഡിയോ. അപ്പോൾ ഗായ്സ്, നമ്മളിന്ന് മെയിൻ റോഡിൽ കൂടെയുള്ള പോക്കൊന്നുമല്ല, നമ്മളിന്നൊരു കുറുക്ക് വഴിയാണ് പിടിച്ചേക്കുന്നത്. അപ്പോൾ നമ്മൾ പെട്ടെന്ന് അവിടെ ചെല്ലും. ഞാനിപ്പോൾ കണ്ടു ഒരു പാറമടയൊക്കെ ഇവിടെ മണ്ണൊക്കെ എടുത്തു. പക്ഷെ നേരത്തെ ഇങ്ങനൊന്നും അല്ലായിരുന്നു. നല്ല രസമാണ് രാവിലത്തെ നടപ്പൊക്കെ. വീട്ടിലൊക്കെ ചുമ്മാ ഇരിക്കുന്നത്. ഇപ്പോൾ ഇവിടെയല്ല, ഈ വീഡിയോ കാണുന്ന ഏതൊരു വ്യക്തിയാണെങ്കിലും ഞാൻ പറയും, നിങ്ങൾ രാവിലെയൊക്കെ ചുമ്മാ ഒന്ന് നടക്കാനൊക്കെ ഇറങ്ങുക. എപ്പോഴും നമ്മളിങ്ങനെ ഒറ്റപ്പെടലൊക്കെ അനുഭവിക്കുന്നവരോട് പ്രത്യേകിച്ച് പറയാനുള്ളത്, ദൈവം ഇതൊക്കെ സൃഷ്ടിച്ചേക്കുന്ന ഇതിനു വേണ്ടിയാണ്, നമുക്ക് എൻജോയ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. ഇതൊക്കെ ജസ്റ്റ് ഒന്ന് ചുമ്മാ അടിച്ച് പൊളിച്ച് അങ്ങ് ആഘോഷിക്കണം ലൈഫ്. നമ്മൾ ഹാപ്പി ആയിട്ടിരിക്കുക എന്നുള്ളത് നമ്മുടെ ഉത്തരവാദിത്തമാണ്. വേറൊരാൾ നമ്മളെ സങ്കടപ്പെടുത്തി എന്ന് പറയുന്നതിൽ ഒരു കാര്യമില്ല. നമ്മുടെ ഉത്തരവാദിത്തമാണ് നമ്മുടെ ലൈഫ് ഹാപ്പി ആക്കുക എന്നുള്ളത്. സോ ഇനി നമുക്ക് അവിടെ ചെന്നിട്ട് കാണാം. ഓക്കെ ഗായ്സ്, അങ്ങനെ നമ്മൾ നമ്മുടെ ഡെസ്റ്റിനേഷനിൽ എത്തിയിരിക്കുകയാണ്. ഞാനിപ്പോൾ കാണിച്ചു തരാം. പക്ഷേ അതിന് മുന്നേ ഇത് കണ്ടോ, നമുക്ക് എപ്പോഴും ഉള്ള പ്രശ്നമായിരുന്നു, നമുക്ക് വീഡിയോക്കകത്ത് ലൈറ്റ് ഇല്ല എന്നുള്ളത്. നാച്ചുറലായിട്ടുള്ള ലൈറ്റ് നമുക്ക് വേണ്ടി നമ്മുടെ സൂര്യൻ തന്നുകൊണ്ടിരിക്കുകയാണ്. അടിപൊളിയായിട്ടുണ്ട്. രാവിലത്തെ വെയിൽ കൊള്ളുന്നത് നല്ലതാണ്. രാവിലെ നടക്കാൻ ഇറങ്ങുന്നത് ശരീരത്തിന് നല്ലതാണ്. നല്ല രസമാണ്. അപ്പോൾ ഇന്നത്തെ കാഴ്ച എന്താണെന്ന് കാണണ്ടേ? അപ്പോൾ കാണിച്ചു തരാം. ഗായ്സ്, ഇതാണ് ഞാൻ പറഞ്ഞ കാഴ്ച. എങ്ങനെയുണ്ട് കണ്ടോ? ഇത് ഞങ്ങളുടെ നാടിന് അടുത്തുള്ള അമ്പാട്ടുകടവ് എന്ന് പറഞ്ഞിട്ടുള്ള സ്ഥലമാണ്. ഇത് കാണുമ്പോൾ ഒരു പക്ഷേ നിങ്ങൾക്ക്, അല്ലെങ്കിൽ ഒരു പക്ഷേ കോട്ടയംകാർക്ക്, അല്ലെങ്കിൽ മുഴുവൻ പേർക്കും മലരിക്കൽ ടൂറിസം മേഖലയെ പറ്റി ഓർമ്മ വരുമായിരിക്കും. ഇത് കണ്ടോ, അടിപൊളിയായിട്ട്. ഇത് കുറച്ചുകൂടെ നമ്മൾ രാവിലെ വരുവാണ്, ഫില്ലായിട്ട് നിൽക്കുന്ന കാണാം. നിങ്ങൾ ഇപ്പം തന്നെ നോക്കിയാൽ മതി. ഇത് കണ്ടോ, ഇഷ്ടം പടി പേര് രാവിലെ തന്നെ ഈ കാഴ്ചകൾ കാണാനും ഫോട്ടോ എടുക്കാനൊക്കെ ആയിട്ട് വന്നിട്ടുണ്ട്. പിന്നെ 2-3 ദിവസത്തെ മഴയുടെ ഒക്കെ അത് കണ്ടോ, 2-3 ദിവസമല്ല, അതിന് മേളിലായി വെള്ളം കയറി കിടപ്പുണ്ട്. ഇത് ഞാനിപ്പോഴാണ് കാണുന്നത്. അപ്പോൾ ഇവിടെ വരണമെന്ന് ഞാൻ ഒരാഴ്ചയോളമായിട്ട് ഇങ്ങനെ വിചാരിച്ചുകൊണ്ടിരിക്കുന്നത്, നടന്നില്ല. പക്ഷേ ഏതായാലും നമുക്ക് ഇന്ന് വരാൻ പറ്റി. എന്നെ അടിപൊളിയാന്ന് നോക്കി. ഇനി നമുക്ക് നേരെ അങ്ങ് വരെ നടന്നിട്ട് വരാം. ഇവിടുന്ന് ഇതിൻ്റെ റൂട്ട് ഞാൻ പറഞ്ഞു തന്നില്ല. ഇതിൻ്റെ റൂട്ട് ഞാൻ കറക്റ്റായിട്ട് പറഞ്ഞു തരാം. പുതുപ്പള്ളിയിൽ നിന്ന് പരുത്തുംപാറയ്ക്ക് പോകുന്ന വഴി, പനച്ചിക്കാട് പോകുന്ന വഴിക്ക്, അവിടുന്ന് പുതുപ്പള്ളി പള്ളിയുടെ അവിടുന്ന് ഏകദേശം 1 കിലോമീറ്ററും അതിന് കുറച്ചുകൂടെ കാണത്തുള്ളൂ. ഇവിടെ വന്നു കഴിഞ്ഞാൽ നല്ല രസമാണ്, അടിപൊളിയാണ്. അതുമാത്രമല്ല, ഇവിടെ വരുന്നവർക്ക് രാവിലെ ചായ കുടിക്കണം എന്നുള്ള ബുദ്ധിമുട്ട് വേണ്ട. അവിടെ നമുക്ക് വേണ്ടി ഒരു കടയുണ്ട്, അവിടെ ചായയുണ്ട്, എല്ലാ കാര്യങ്ങളും ഉണ്ട്. ബോട്ട് സർവീസ് നടത്തുന്നവരുണ്ട്. നിങ്ങൾക്ക് ആമ്പൽ പറിച്ചുകൊണ്ട് പോകാം, ആമ്പൽ വാങ്ങിച്ചുകൊണ്ട് പോകാം, നിങ്ങളുടെ ഇഷ്ടം. ഗായ്സ്, ഇതൊക്കെ കണ്ടില്ലേ? ഇതിനെക്കുറിച്ച് എനിക്ക് കൂടുതൽ എക്സ്പ്ലനേഷൻ ഒന്നും തരാനൊന്നും ഇല്ല. കണ്ടാസ്വദിക്കുക, വന്നാസ്വദിക്കുക. വരാൻ പറ്റുന്നവരൊക്കെ വരിക. ഇത് കണ്ടോ, നമ്മളിതേ അങ്ങൂന്ന് ആ കാണുന്ന പോയിന്റ് ചെയ്യുന്നു. അവിടെ വണ്ടികളൊക്കെ വരുന്ന കണ്ടോ, അങ്ങൂന്ന് ഇവിടം വരെ നമ്മൾ നടന്നെത്തി. കാണുമ്പോൾ വലിയ ദൂരമായിട്ടൊക്കെ തോന്നുമെങ്കിലും ഒന്നുമില്ല. ഇടവിട്ട് ഇങ്ങനെ വെള്ളം കയറി കിടപ്പുണ്ട്. ഞാൻ ഉറപ്പ് തരും, വന്നാൽ നല്ലൊരു കാഴ്ച കണ്ണിൽ കിട്ടാതെ ഉറപ്പായിട്ടും പോകേണ്ടതായി വരത്തില്ല. ഇവിടുന്ന് അടുത്ത കേട്ടോ നമ്മുടെ കൽകടവ്. നമ്മുടെ വീഡിയോ കാണാത്തവർ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ടായിരിക്കും, അതും പോയി കാണുക. നല്ല രസമാണ്. ഇതേ ഞാൻ നിങ്ങളോട് പറഞ്ഞില്ലേ, ആൾക്കാരെ കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് കുറേ ചേട്ടന്മാർ വെള്ളമൊക്കെ ആയിട്ടുണ്ടെന്ന്. ഇത് കണ്ടോ, ഒരാൾ വരുന്നുണ്ട്. ആരെങ്കിലും കയറ്റുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. ഞാൻ പറഞ്ഞില്ലേ, നമ്മളിപ്പോൾ നിൽക്കുന്നത് അമ്പാട്ടുകടവ് എന്ന് പറയുന്ന സ്ഥലത്താണ്. കാരോത്ത് കടവ് എന്നൊക്കെ പറയും. അപ്പം ഞാൻ കുറച്ചു മുന്നേ പറഞ്ഞില്ലേ, ഇവിടെ വരുന്നവർക്ക് സഹായമായി നിൽക്കുന്ന ചേട്ടന്മാരാണ് ഇവർ. എല്ലാ കാര്യത്തിനും ഇവരാണ് സഹായിക്കുന്നത്. ബോട്ടയിൽ ആൾക്കാരെ കൊണ്ടുപോകും, ആമ്പൽ പറിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പം നമ്മുടെ കൂടെ ഒരു ചേട്ടനുണ്ട്. നമ്മളിന്ന് ആ ചേട്ടനുമായിട്ട് കുറച്ച് നേരം ഒന്ന് സംസാരിക്കാൻ വേണ്ടിയിട്ട് പോവാണ്. ചേട്ടാ, ഹായ്. ചേട്ടൻ്റെ പേരൊന്ന് പറയാമോ? എൻ്റെ പേര് രതീഷ്. എൻ്റെ കൂട്ടത്തിൽ സഹപ്രവർത്തകരായിട്ട് 3-4 പേര് കൂടിയുണ്ട്. അത് പീറ്റർ, അത് സജിമോൻ ചേട്ടൻ, അത് ജോസി ചേട്ടൻ കൊണ്ട് എല്ലാവരും ഒരു ഹായ് പറഞ്ഞേക്കാവോ? അപ്പോൾ ഇത്തവണ സീസൺ ടൈമാണ്. കോവിഡ് കാരണം വളരെ കുറവാണ് ആൾക്കാർ വരുന്നത്. നിറയെ ആളുകൾ വന്നാലും ഇവിടെ കൂടുതൽ ബോട്ടുകളുണ്ട്. ഞങ്ങളുടെ ആൾക്കാർ സജീവമാണ് ഇവിടെ. കോവിഡ് മാനദണ്ഡങ്ങളൊക്കെ പാലിച്ച് എല്ലാ പ്രോട്ടോക്കോളും പാലിച്ചുകൊണ്ട് തന്നെ ഞങ്ങൾ ആൾക്കാരെ വഞ്ചിയിൽ കൊണ്ടുപോകുന്നുണ്ട്.
വളരെ സേഫാണ്. ആരും വെള്ളത്തിൽ വീണ് അപകടങ്ങളൊന്നും വരാത്ത രീതിയിൽ ചെയ്യാവുന്നുണ്ട്. പിന്നെ ഇവിടെ ആമ്പൽ ഇപ്പം ഇച്ചിരി വെള്ളം കൂടി നിൽക്കുകയാണ്. ആമ്പലൊക്കെ നല്ല സുലഭമായിട്ടുണ്ട്. വരുന്നവർക്ക് വളരെ കംഫർട്ടബിളും ആയിരിക്കും. കണ്ട് ആസ്വദിച്ച് പോവുകയും ചെയ്യാം. ഇന്ന് രാവിലെ ഒരു 6:30 മുതൽ മാക്സിമം ഒരു 11 മണി വരെ ഉള്ളൂ. അത് കഴിഞ്ഞാൽ ആമ്പൽ മുട്ടിട്ട് പോകും. മാസ്ക് ഒന്ന് മാറ്റാം, ഞങ്ങൾക്ക് ശരിക്കും ഒന്ന് കാണാൻ വേണ്ടിയിട്ട്. തീർച്ചയായും. ഇവരെല്ലാവരും നമ്മുടെ കൂടെ എല്ലാ കാര്യത്തിലും ഇവിടെ വരുന്നവർക്ക് കംപ്ലീറ്റ് സുരക്ഷിതത്വം ഇവർ പറയുന്നത്. ലൈഫ് ജാക്കറ്റ് ഉൾപ്പെടെയുള്ള എല്ലാ സജ്ജീകരണങ്ങളും നമ്മളുടെ ബോട്ടിലുണ്ട്. അത് കാണിച്ചു തരാം. അവിടെ സത്യം പറഞ്ഞാൽ രാവിലെ വരുന്നവർക്ക് ഒരു സന്തോഷമല്ലേ. ഞാൻ ഇവരോട് പറയുമായിരുന്നേ വന്നപ്പോഴത്തേനുവേ, ഈ വീട്ടിലൊക്കെ ഒറ്റപ്പെടലൊക്കെ അനുഭവിച്ചിരിക്കുന്നവർ ഇതൊക്കെ ഒന്ന് വന്ന് കണ്ടാൽ തന്നെ പകുതി പ്രശ്നങ്ങൾ അവരുടെ തീരും. തീർച്ചയായും. ഒന്ന് പുറത്തോട്ടൊക്കെ ഇപ്പം ഇറങ്ങാൻ പറ്റാതെ കൊണ്ട് എല്ലാവരും വീട്ടിലിരിക്കുകയല്ലേ. കുട്ടികളൊക്കെ ആയിട്ടൊന്ന് പുറത്തോട്ടൊരു ഔട്ടിങ് എന്ന് പറഞ്ഞാൽ നമ്മൾ വലിയ രീതിയിൽ വേണ്ട. ഇപ്പോഴത്തെ സാഹചര്യം അനുസരിച്ച് വലിയ ക്രൗഡ് ഇല്ലാതെ ഇവിടെ നോക്കൂ, വലിയ ക്രൗഡൊന്നും ഇല്ല. വന്നു കഴിഞ്ഞാൽ ആൾക്കാർ അപ്പോൾ നമ്മൾ ബോട്ടിങ് കഴിഞ്ഞിട്ട് കയറ്റി വിടുകയാണ് ചെയ്യുന്നത്. ഇനി ദൂരത്തോട്ട് പോകണമെന്നുണ്ടെങ്കിൽ നമ്മുടെ യമഹ ഉള്ള ബോട്ടുണ്ട്. അതിൽ നിന്ന് ഇവിടുന്ന് കുറച്ച് ദൂരത്തോട്ട് 2 കിലോമീറ്ററൊക്കെ അപ്പുറത്ത് ഈ പാടശേഖരം, ഇവിടെ സമീപത്തുള്ള എല്ലാ പാടശേഖരങ്ങളും നിറച്ച ആമ്പലാണ്. ഇതാണ് ആ കാണുന്ന ആമ്പൽ. നല്ല കളറാണ്. ഇത് കാണിക്കാനായിട്ടും ഈ ആറ്റിലൂടെ ഒരു ഡ്രൈവ് വേണമെന്നുണ്ടെങ്കിൽ അതിനുമുള്ള സംവിധാനം നമ്മുടെ കയ്യിലുണ്ട്. എല്ലാ സുരക്ഷിതത്വത്തോടും കൂടിയാണ് കൊണ്ടുപോകുന്നതും. വളരെ സേഫായിട്ട് തന്നെ വരികയും ചെയ്യും. അതിനകത്തൊന്നും പേടിക്കേണ്ട കാര്യമില്ല. അപ്പം ഇവർ വണ്ടിയിൽ ബോട്ടെ കയറ്റി കൊണ്ടുപോകും. ലൈഫ് ജാക്കറ്റും എല്ലാ കാര്യങ്ങളും ഉണ്ട്. വരുന്നവർക്ക് 100% സുരക്ഷിതത്വം ഇവിടെ ഉണ്ട്. അപ്പം വരാൻ ആഗ്രഹിക്കുന്നവരെല്ലാം വന്ന് കാണുക. പിന്നെ ഈ ആമ്പൽ സീസൺ എപ്പോഴും നമുക്ക് കാണാനും പറ്റത്തില്ല. ഇത് മാക്സിമം ഡിസംബർ വരെ ഉള്ളൂ. ഒരു ദിവസം രാവിലെ ഒരു 6:30-7 മണി മുതൽ തുടങ്ങിക്കഴിഞ്ഞാൽ 11 മണി മാക്സിമം. അത് കഴിഞ്ഞാൽ ആമ്പൽ വീണ്ടും ഈ പൂവെന്നുള്ളത് മുട്ടാകും. വീണ്ടും രാത്രിയിലെ പിന്നെ വിരിഞ്ഞ് പൂവാകത്തുള്ളത്. അപ്പം 11 മണി വരെയൊക്കെ കാണത്തുള്ളൂ. ഇവർ പറഞ്ഞ സേഫ്റ്റി ഒന്നും ചുമ്മാ കള്ളത്തരം പറഞ്ഞൊന്നും അല്ല. ഇത് കണ്ടോ, ലൈഫ് ജാക്കറ്റ് അവരുടെ കയ്യിലുണ്ട്. ഇതേ ബോട്ടാണെങ്കിലും നോക്കിയോ, ഒരു കുഴപ്പമില്ല, നല്ല സെക്യൂർ. ഈ ബോട്ടിൽ നമുക്ക് മാക്സിമം എത്ര പേർക്ക് കയറാം? ഇത് 15 പേരാണ് നമ്മൾ കപ്പാസിറ്റി. നമ്മൾ മാക്സിമം 10 പേര് കൂടുതൽ കയറ്റാറില്ല. കാരണം ആ സേഫ്റ്റിയുടെ കാര്യങ്ങൾ കൊണ്ട്. നമുക്ക് ഇവിടെ എത്രത്തോളം ദൂരം വേണമല്ലോ അവർ പറഞ്ഞതിനനുസരിച്ച്. നമുക്ക് കസ്റ്റമറിന് അനുസരിച്ച് കുറച്ച് ഷൂട്ടിങ്ങിനൊക്കെ ആണെങ്കിൽ നമ്മൾ അങ്ങോട്ട് കൊണ്ടുപോയിട്ട് ആ ബണ്ടയിലൊക്കെ നടന്നിട്ട് ഷൂട്ടിങ് ചെയ്യാനും കാര്യങ്ങൾക്കും ഉണ്ട്. അതെല്ലാം കാഴ്ച കാണാനാണെങ്കിലും അമ്പൽപ്പാടം കാണാനാണെങ്കിലും അമ്പലിനകത്തൂടിയൊക്കെ കറങ്ങിയിട്ട് തിരിച്ചു വരും. അത് കസ്റ്റമറിൻ്റെ ചിലർ പെട്ടെന്നൊന്ന് കറങ്ങിയിട്ട് പോയാൽ മതി എന്ന് വിചാരിക്കും. അല്ലാതെ ഒരു കുറച്ച് ദൂരം കുറച്ച് ടൈം സ്പെൻഡ് ചെയ്യാമെന്ന് വിചാരിക്കും. അപ്പം നമ്മളോട് ഇത്ര നേരം ഈ ചേട്ടന്മാർ നമ്മളോട് സംസാരിച്ചു. അപ്പോൾ ഇവിടെ വരാൻ ആഗ്രഹിക്കുന്നവർ എന്തെങ്കിലും കാര്യങ്ങൾ അറിയണമെങ്കിൽ ഇതേണ്ടേ ഇവരുടെ നമ്പറുണ്ട്. ഇവരൊന്ന് വിളിച്ചു നോക്കിയാൽ. ചേട്ടാ ഫോൺ നമ്പർ ഒന്ന് പറഞ്ഞാൽ. 9188690595. രതീഷ് എന്നാണ് പേര്. ഇപ്പം എന്ത് കാര്യങ്ങളിൽ ഡൗട്ട് ഉണ്ടെങ്കിലും ഇവിടെ വിളിച്ച് ചോദിച്ചാൽ മതി. അമ്പാട്ടുകടവിലെ കാഴ്ചകൾ ഇവിടെ അവസാനിക്കുന്നില്ല. വരുവാൻ ആഗ്രഹിക്കുന്നവരെല്ലാം വന്ന് കാണുക. അപ്പോൾ നിങ്ങൾ എൻ്റെ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഇപ്പോൾ തന്നെ എൻ്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടെ എനേബിൾ ചെയ്താൽ നമ്മൾ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസ് നിങ്ങൾക്ക് ഉടനടി ലഭിക്കുന്നതായിരിക്കും. വീഡിയോ മാക്സിമം ഷെയർ ചെയ്ത് കൊടുക്കുക. ആൾക്കാരൊക്കെ വന്ന് ഈ സ്ഥലങ്ങൾ കാണട്ടെ. അപ്പോൾ അടുത്തൊരു അടിപൊളി വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. അതുവരത്തേക്കും ബൈ ബൈ.